പണിക്കൻ സാറേ, എന്റെ അബു എന്റെ മോനെ നമുക്കൊന്ന് കാണിച്ചതാ. പറ, ഓൻ എവിടെയാണ്? അബു എന്താണ് ചെയ്തതെന്ന് നിനക്ക് അറിയില്ല. നാലാളാണ് മരിച്ചത്. വീട്ടിൽ പോയിരിക്കും. ഓന്റെ അറിവുകേട് കൊണ്ട് വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ ഓർക്കണ്ട നിങ്ങളല്ലേ. ഓന് വേണ്ടി ജയിലിന് ഞമ്മൾ പോവാം. ഞമ്മക്ക് അവനെ ഇന്ന് കണ്ടാ മതി. ബാലസഹാവിന് വേണ്ടി മരിച്ച ഓന്റെ ബാപ്പ ഓർത്തെങ്കിലും ഓന് ഞമ്മക്കൊന്ന് കാണിച്ചതാ. ബാലസഹാവിനെ കൊല്ലാൻ ശ്രമിച്ചാണ് അവൻ. അദ്ദേഹം മന്ത്രിയാണ്, അറിയോ? അബു, പാർട്ടിയുടെ യുവജന പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ ശക്തിയായിരുന്നു അവനിൽ നിന്ന് ഇങ്ങനൊരു പ്രവൃത്തി. പ്രത്യേകിച്ച് എന്റെ നേർക്ക് അബുവിന് ഉദ്യോഗം വേണം. അതിന് മന്ത്രി ശുപാർശ ചെയ്യണം. അത് നടപ്പില്ലെന്ന് മനസ്സിലായപ്പോ ഉണ്ടായ ആവേശമാണ് ബോംബേറ്. നബീസുമ്മ, പ്രസ്ഥാനം എന്ന് പറയുന്നത് സമൂഹത്തിന് വേണ്ടിയുള്ളതാണ്, വ്യക്തിക്ക് വേണ്ടിയല്ല. പാർട്ടിയുടെ തീരുമാനം അനുസരിച്ച് ഒരു മന്ത്രിക്ക് പ്രവർത്തിക്കാൻ ഒക്കൂ. അത് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. നമുക്ക് നിങ്ങൾ പറയുന്ന ഒന്നും മനസ്സിലാവണില്ല. ഇക്ക് നമ്മുടെ മോനെ കാണണം. നബീസുമ പോയിക്കോളൂ, നാളെ മോനെ കാണാനുള്ള ഏർപ്പാട് ഞാൻ ചെയ്യാം. ഒരു കൂട്ടുകക്ഷി ഭരണത്തിലാണ് നമ്മളെന്ന് സഖാവ് മറക്കരുത്. പണിക്കരേട്ടാ, പ്രത്യയശാസ്ത്രത്തിന്റെ പേരിൽ നമ്മൾ പലതും മറക്കുന്നു. പ്രത്യയശാസ്ത്രത്തിന്റെ മാർഗം അതാണ്, പലതും പരിഹരിക്കേണ്ടി വരും. നമ്മൾ എങ്ങനെ പഠിച്ചു, വിശ്വസിച്ചു, പക്ഷേ അതിനപ്പുറത്ത് മനുഷ്യരുണ്ട്, ആത്മബന്ധങ്ങളുണ്ട്. ബന്ധങ്ങളല്ല, പ്രത്യയശാസ്ത്രമാണ് വലുത്. എന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി രക്തസാക്ഷിയായ ഹംസയുടെ ഭാര്യ നബീസുമാണത്. അമ്മയ്ക്ക് മകൻ വലുതാണ്. പ്രത്യയശാസ്ത്രത്തിന്റെ വില നഷ്ടപ്പെടുകയാണെന്ന് എനിക്ക് തോന്നുന്നു. താനിങ്ങനെയൊക്കെ ചിന്തിച്ച് മന്ത്രിസഭയുടെ ഇമേജ് നഷ്ടപ്പെടുത്തും, ഒപ്പം പാർട്ടിയുടെയും.